Pollution is something we have to resist. We have a pollution control day also. This day is commemorated in the memory of the people who died during the Bhopal gas tragedy. Say no to plastic bags and yes to cloth bags. Instead of burning plastic covers, reuse them efficiently. In the surroundings of the well and have a net to protect the water from impurities falling from the sky. It is a way to protect water in the wells and prevent water pollution. Do not burn the dry leaves. Dry leaves helps in conserving moisture in the soil and in addition can reach the soil when decomposing, which helps in the growth of microorganisms. ലാൻഡ് പൊല്യൂഷൻ കുറയ്ക്കാനുള്ള വഴിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസ്, ബാഗ്സ് അതുപോലെ മറ്റ് വേസ്റ്റുകൾ എല്ലാം കത്തിക്കുകയും വെറുതെ തോടുകളിലും നദികളിലും കളയുന്നതിന് പകരം യൂസ്ഫുൾ ആയ ഐറ്റംസിലോട്ടേക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും. അതുപോലെ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ പ്ലാസ്റ്റിക് ബാഗിന് പകരം ഒരു ക്ലോത്ത് ബാഗ് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഇങ്ങനത്തെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പൊല്യൂഷൻ കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം.